Hello guys, welcome back to our channel. Let's go. Here we go. I mean, ഈയൊരു മ്യൂസിയത്തിൽ കയറി കാണണമെങ്കിൽ മൊത്തത്തിൽ 22 കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെ അതിനെപ്പറ്റി പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ അതിനുള്ളിലത്തെ മ്യൂസിയത്തിൽ ഓരോ വർക്കുകളും നമ്മൾ എന്താ പറയുക ഓരോ പെയിൻറ്റിങ്സ് ആയാലും ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുന്നത് ഒരു മണിക്കൂർ അല്ല ഒരു മിനിറ്റ് വെച്ചിട്ട് നമ്മൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് നോക്കി തീരണമെങ്കിൽ 8 വർഷം എടുക്കുന്ന പറയുന്നത് അപ്പം എന്ന് വെച്ചാൽ ഓടേണ്ടി വരുന്നില്ല ഓടി കളിക്കേണ്ടി വരും അതാണ് അവസ്ഥ നമസ്തേ ഓ Okay. I'm going to go to the free end.
പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ ഏ പാലസ് ഒക്കെ ശരിക്ക് സമ്മറിൽ കണ്ടുമ്പോ ഒന്നുകൂടി മങ്ങി കൂടുട്ടോ. നോക്കിങ്ങള് കാരണം ഈ മരങ്ങളും ഇതൊക്കെ പൂത്ത് പച്ചപ്പായി നിൽക്കുമ്പോ ഒന്നുകൂടി മങ്ങിയല്ലേ. ഇങ്ങനെ നോക്ക, ഇപ്പോ ഈ മഞ്ഞ പിടിച്ച് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് എന്തോ ഒരു ഭംഗിയില്ലാത്തത്, ഭംഗിയില്ലാതെ തോന്നുന്നത്. ഇത് ഇതിന്റെ ബാക്കിലോട്ടൊക്കെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഇതിന്റെ ഒരു ഒരു എന്താ പറയാ, ഇത് ഓൺലൈൻ ടിക്കറ്റ് കൗണ്ടർ ആണ്. അല്ലാതെ ടിക്കറ്റ് അതിന് ഉള്ളിൽ പോയാൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടുമായിരിക്കും. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം അല്ലേ. എന്താ ഇവിടെ യു ആർ യു ക്യാൻ ബൈ ആൻ എൻട്രൻസ് ടിക്കറ്റ് ലൈറ്റ് മെയിൻ മ്യൂസിയം കോംപ്ലക്സ് ഫോർ ഫുൾ കോസ്റ്റ് 500 Russian rubles. 500 rubles ആണ് ഇവിടെ എൻട്രൻസ് ഫീ. 500 rubles. പക്ഷേ ഇതുണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇപ്പോൾ പാലസ് അല്ല, ഇപ്പോൾ ഇത് മ്യൂസിയം ആയിട്ടാണ്, ഹെർമിറ്റേജ് മ്യൂസിയം. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെർമിറ്റേജ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നു പോകുന്നത്. അപ്പം അവിടെ ഓൺലൈൻ അല്ലാതെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം അവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് വീഡിയോ കാണുമ്പോഴേ ഡബിൾ ത്രിബിൾ ഭംഗി ഉണ്ടല്ലോ, അത് ശരിക്കും കാണാൻ ശരിക്ക് തന്നെ കാണണം. ടിക്കറ്റ് ഓഫീസ് ഉള്ളിലുണ്ട് എന്ന് പറയുന്നത് തള്ളണം തള്ളണം തള്ളേ പോ. ക്യാഷ് കൗണ്ടർ അവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ. നല്ല ടൈമിംഗ് ഒക്കെ നോക്കാം, ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കാം. നോക്കട്ടെ, сколько это? Билет стоит 500 рублей. 500 рублей? Это одно. 500 рублей, нам надо тикет купить. Окей, нам надо тикет купить. Хайва. И бэгом കാര്യങ്ങളൊക്കെ ഞാൻ പൂരണല്ലോ അടച്ചോനെ. അപ്പോൾ നമ്മൾ സേഫ് ആണ്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു QR കോഡ് ഇവിടെ മുട്ടിക്കുക, അപ്പോൾ ഗേറ്റ് തുറയും. ഓക്കെ, ഞാൻ എന്തായാലും ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഫോണൊക്കെ നോക്കുന്നൊന്നുമില്ല, എങ്ങനെയൊക്കെ ഷൂട്ടിങ് കാര്യങ്ങളൊന്നും കാര്യമില്ല. ഞാൻ എന്തായാലും ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാനാണ് ഇതിനുള്ളിൽ. ഇതുവരെ പിടികൾ പോലെ നോക്കാം, ഇത് പെർഫെക്റ്റ് ആണെന്നറിയാം. എന്നിട്ട് നോക്കാം ഇതിൽ ഓരോ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ. ഈ വർക്കുകളൊക്കെ നോക്കുങ്ങൾ, നമ്മളെ ഫുൾ ഡേ ഒന്നും ഡീലന്നെ പോകും, കൊട്ടാരം കണ്ടു തീരും. ഇതിൻ്റെ ഉള്ളൊന്നും ഒരു ഒരു റൂമെന്ന് മറ്റേ റൂമിൽ പോകണമെങ്കിലേ ടാക്സി പിടിച്ച് കൊണ്ടുവരും, അതാണ് അവസ്ഥ. അപ്പോൾ കൊട്ടാരത്തിൻ്റെ എൻട്രൻസ് തന്നെ എനിക്ക് പോകാൻ കഴിയുന്നില്ല. ഇവിടെ തന്നെ നിന്ന് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കണം ഞാൻ കുറേ നേരമായിട്ട്. എന്താ നോക്കുകൾ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ക്യാൻ ഇമാജിൻ, ഇവിടെ തന്നെ 500 എടുത്ത മതിലായി എന്ന് ഞാൻ പറയുന്നത്. ഒരുപാട് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് ആളുകളുണ്ട് കാണാൻ വന്നിട്ടുള്ളത്. അതും അത് റഷ്യൻസ് അല്ല, പല പല രാജ്യത്തിലെ ആളുകൾ ഇവിടെ വന്നപ്പോഴല്ലോ ഒരുപാട് ആളുകൾ ഇംഗ്ലീഷൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് മ്യൂസിയം ആക്കിയതുകൊണ്ട് കേട്ടോ ഇങ്ങനെ വരുന്നത്. ഓരോ കമ്പാർട്ട്മെൻ്റ് ആക്കി തിരിച്ചിട്ട് ഓരോ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചെന്നുള്ളൂ. ശരിക്കും ഇത് ഇങ്ങനത്തെ ഇതും ഇതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചതാണ്. ഇതൊന്നും പാലസിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇതൊക്കെ ലക്ഷങ്ങൾ കോടികൾ വിലയുള്ള പെയിൻറ്റിങ്സൊക്കെ ആയിരിക്കും ഇതല്ലേ. എന്തായാലും ഇങ്ങനത്തെ പരിപാടികളും ഈ പിക്ചർ ഫോട്ടോ നോക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ എന്നാലും ഓക്കെ നോക്കാം, അത്രേ ഉള്ളൂ. 1700s അവർ യൂസ് ചെയ്യുന്ന വെസൽസൊക്കെ നോക്കണം. ഇതൊക്കെ മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയതാ കേട്ടോ. എന്താ പറയുക, നമുക്ക് പെർഫെക്ഷൻ. ആ അതെ സാർ, അതെ സാർ, തുടരുതെന്ന് പറയുന്നു. ഇതിൻ്റെയൊക്കെ ഒരു റൂം വരെ നമ്മളൊക്കെ ഒരു 2-3 വീടിൻ്റെ അത്രയും സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആട്ടാ. പുറം വീട്ടിൽ നമ്മൾ നേരത്തെ കണ്ടിന് ഓരോ വിൻഡോയിലൂടെയും പല പല വ്യൂസ് ആണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാലസിൻ്റെ ഏത് ഭാഗത്താപ്പോൾ നിൽക്കുന്നത് എനിക്കൊരു ഐഡിയ ഇട്ടുന്നില്ല കേട്ടോ. ഞാൻ ഫേക്കുടേക്ക് വന്നത് ഇക്കുടേക്ക് പോയത് എനിക്ക് ഐഡിയ ഇട്ടുന്നില്ല. ഇതിപ്പം ഞാൻ ഫുള്ളായിട്ടും കാണാൻ പറ്റുന്ന അറിയില്ല, ഞാൻ അങ്ങനെ നടന്നിക്കാണ്. ഇതിന് കറക്റ്റായിട്ട് റൂട്ടുണ്ടോ എന്നില്ല എനിക്കറിയില്ല, കാരണം ഓരോരുത്തർ ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റൂട്ട് മാപ്പ് എന്തോ എൻ്റെ അടുത്ത് അതൊന്നുമില്ല, ഞാനൊന്നും എടുത്തിട്ടില്ല. അവിടെ നീ അവിടെ ഉണ്ടാവായിരിക്കും കയറിന് അടുത്ത്, ഞാനത് കണ്ടില്ല. സോ അറിയില്ല. Thank you.
എത്ര ദൂരം നടന്നത്, നടന്നു കാര്യം അതിലേക്ക് എത്രയോ കിലോമീറ്ററുകളൊക്കെ നടന്നിട്ടുണ്ട് ഇതിനുള്ളിൽ തന്നെ. ഫുള്ളായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, കുറെ ഞാൻ കണ്ണു കൊണ്ട് ആസ്വദിച്ചു. ഈ മറ്റേ ബ്ലൂ കളർ അല്ലെങ്കിൽ ഗ്രീൻ കളറുള്ള സാധനമല്ലേ, ഇതാണ് മാലക്കേറ്റ് എന്ന് പറയുന്നത്. മാലക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിനറലാണ്, എന്താ കോപ്പറും കാർബണും അങ്ങനെ എന്തൊക്കെയോ കൂടിയിട്ടുള്ള ഒരു മിനറലാണ്. ഇത് കുറച്ച് അത്യാവശ്യം എക്സ്പെൻസീവ് ആണെന്നാണ് ഇതിനെ പറ്റി പറയുന്നത്. പിന്നെ ഇത് എന്താ പറയുക, അതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതാ നടന്ന് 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 ഒരു വൈക്കായി, കുറേ നടന്ന് നടന്ന് രസിക്കണേ. ഇതിൻ്റെ ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ, ചോക്ലേറ്റ് കഴിക്കല്ലേ. ഹായ്, ഫ്രണ്ടിലൊരു റിവർ വ്യൂ, അത്തേ കിടക്കണ റിവറാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈയൊരു ഇതുള്ള ഈയൊരാട്ട്, ഇത് വർക്ക് ചെയ്യുന്ന ആട്ടാണ്, ഇത് ഫുള്ളി വർക്ക് ചെയ്യുന്ന പറയുന്നത്. ഒക്കെ എന്താ പറയുക, അല്ലേ ഇതിൻ്റെ അത് ഇതിൻ്റെ വർക്കിങ്ങാണ് നമ്മൾ ഈ ടി വി കാണിച്ചിരുന്നത്. എടുക്കാം, ഇതേപോലെ വർക്ക് ചെയ്യുന്ന പറയുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പുറത്ത് കറങ്ങാൻ പറയുന്നത് കേട്ടോ. ഇവിടെ ആകെ എനിക്ക് തോന്നുന്നതേ സെക്കൻഡ് ഫ്ലോർ മാത്രമേ തുറന്നു വെച്ചിട്ടുള്ളൂ ഈ മ്യൂസിയത്തിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഫ്ലോറുകളൊന്നും തുറന്നിട്ടില്ല. അതിൻ്റെ മുമ്പിൽ നമ്മൾ അങ്ങോട്ട് പോകാൻ നോക്കുമ്പം സ്റ്റാഫ് ഓൺലി എന്നോട് എഴുതി വെച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട് ഞാൻ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. പതിനൊന്ന് മണി പതിനഞ്ചില് ഞാൻ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം സമയം 2:30 ഓക്കെ. അപ്പം അത്രയും സമയം എടുത്തില്ലേ, 3:30-4 മണിക്കൂറോളം ഞാൻ അതിനുള്ളിൽ നടന്നു. ഇനി ഇറങ്ങട്ടെ മടുത്തു. ഇതിനുള്ളൊരു കാഫേ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വന്ന സ്ഥലത്തല്ല കേട്ടോ, ഇപ്പം ആ കൺഫ്യൂഷനാണ് ഇതിനുള്ളിൽ കയറിയപ്പോൾ. ഇറങ്ങണം തരം കാണുന്നില്ല. ഓ, ഇതിന് ജാക്കറ്റൊക്കെ അല്ല ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പൊ കേറേണ്ടത് ഒരു സ്ഥലവും ഇറങ്ങേണ്ടത് വേറെ സ്ഥലവും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ വേറൊരു എക്സിറ്റിലൂടെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ റിവറിൻ്റെ കൂടെ നടക്കണമെന്ന് ആ സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്.